ഹേ ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ. അപ്പം ഇന്ന് നമ്മളൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോവാണ്. നമ്മളെ ലൈവിലും നമ്മളെ ഷോർട്സിലും ഒരാൾ വന്ന് കമൻറ്റ് ചെയ്ത്, ചേച്ചി സ്നീസിങ് ചലഞ്ച് ചെയ്യുമോ എന്ന്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇന്ന് അതങ്ങ് എടുത്ത് അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചു. ആ കുട്ടി കുറേ നാളുകൊണ്ട് വന്ന് കിടന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. എന്താവുമെന്ന് എനിക്കറിയില്ല. എനിക്ക് അലർജി ഉള്ള ഒരാളാണ്. അവസാനം ഞാൻ ആശുപത്രിയിലാവുമോ എന്തോ എനിക്കറിയില്ല ഗൈസ്. എന്തായാലും ആ കുട്ടിയുടെ ചലഞ്ച് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യാണ്. രേഷ്മ, നിനക്ക് വേണ്ടിയാണ് കേട്ടോ ഈ ചലഞ്ച് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തത്. അപ്പം ആ കുട്ടി പറഞ്ഞത് ചകിരി നാര് വെച്ച് ചെയ്യണമെന്നാണ്. അപ്പം ഞങ്ങൾ എടുത്തിട്ടുണ്ട്, കണ്ടോ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. അപ്പം ചാനൽ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് കയറി കണ്ട് സബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. എന്തായി തീരുമെന്തോ അറിയില്ല ഗൈസ്. അപ്പോൾ തുടങ്ങാം. അറിയില്ല. കണ്ണൊക്കെ പറയുന്നു എൻ്റെ. അയ്യോ, രണ്ട് ഗൈസ്. അവസാനം ആശുപത്രിയിലാവുന്നു. അല്ലാത്ത ചലഞ്ച് പോയി. അതെ, ഞാൻ 3 വട്ടം തുമ്പിയോളം തോന്നുന്നു. അലർജിയുള്ള ഞാൻ 3 വട്ടം തുമ്പിയോളും. എന്നെ പൊന്നിനെ അഴുക്കിനെ കണ്ടു. ഒത്തിരി തപ്പലായിരുന്നു. അയ്യോ, വല്ലാത്ത ചലഞ്ച്. പനി അടിച്ചാണ്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു ചലഞ്ച് ചെയ്യണത്. ചലഞ്ച് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇങ്ങനത്തെ ചലഞ്ച് ആദ്യമായിട്ടാണ്. രേഷ്മ, ഞങ്ങൾ ആശുപത്രിയിലായ നീയാണ് അതിന് ഉത്തരവാദി. പനിയായിട്ട്. സോറി ഗൈസ്, വീഡിയോ കട്ടായി പോയി. 2 തുമ്പല് എക്സ്ട്രാ തോന്നി. 8 ഉണ്ടോ ഇപ്പോൾ? ഞാൻ തുമ്പല് വേറെ തുമ്മിയത് മൊത്തം അവളാണ്. എനിക്ക് വയ്യ. അയ്യോ ഗൈസ്, വല്ലാത്ത ചലഞ്ചാ. എല്ലാം ഐസ്. എനിക്ക് തുമ്മൽ വരുന്നില്ല ഐസ്. 8 എണ്ണം ഞാൻ തുമ്മൽ കഴിച്ചു. എനിക്ക് വരുന്നില്ല ഐസ് മതിയായി.
ചിത്തൂപ്പാട് പോലെ. അയ്യോ 9 എത്രയായി? തുമ്മ വയ്ക്കാനൊന്നും പൈനില്ല. എനിക്കിനി വയ്യ ഗൈസ്. തീർന്നു. തുമ്മി തുമ്മി ഇന്ന് ആശുപത്രിയിലാവുമെന്നാണ് തോന്നുന്നത്. അവസാനം പനിയാവും. രേഷ്മ അപ്പം ഞങ്ങൾ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ചലഞ്ച് ഞങ്ങൾ ചെയ്യണത്. അതില്ല, ഇനി ഞങ്ങളെ കൊണ്ട് പറ്റൂലടാ. എനിക്ക് എങ്ങനെ പനി വന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ ഗൈസ്.